ഹലോ നമസ്കാരം, മലയാളം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്പാനിഷ് ഓംലെറ്റ് ആണ്. സ്പാനിഷ് ഓംലെറ്റിന് വേണ്ടുന്നത് 2 ഉരുളൻകിഴങ്ങ്, 1 ഉള്ളി. ഉരുളൻകിഴങ്ങും ഉള്ളിയും തൊലി കളഞ്ഞെടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് അരിയണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ചെണ്ണ ഒഴിച്ച് ഉരുളക്കിഴങ്ങും ഉള്ളിയും വഴറ്റിയെടുക്കാം. വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് തണുക്കാൻ വെക്കാം. അതിനുശേഷം 4 മുട്ട എടുത്ത് നല്ലതുപോലെ അടിച്ചെടുത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് അടിച്ചെടുക്കാം. വെച്ചതിലേക്ക് മുട്ട അടിച്ചെടുത്തത് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഒരു പാൻ എടുത്ത് കുറച്ചെണ്ണ ഒഴിച്ച് ഒരു തിരുക വച്ച് അതിലേക്ക് മിക്സ് ചെയ്തത് പകുതി വരെ ഒഴിക്കാം. നിരത്തി കൊടുക്കാം. അതിനുശേഷം 2 പീസ് ചീസ് കൂടി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും മിക്സ് ചെയ്തത് ഒഴിച്ച് നല്ലതുപോലെ നിരത്തി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം അത് മറിച്ചിട്ട് അടുത്ത സൈഡ് കൂടി വേവിച്ചെടുക്കാം. ഇനി തിരികെ നിന്ന് അടർത്തിയെടുക്കാം. സ്പാനിഷ് ഓംലെറ്റ് റെഡിയായി. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകും.